നമസ്കാരം. സാഹിത്യ നവോമണ്ഡലത്തിൽ വെള്ളി നക്ഷത്രമായി വീട്ടിത്തിളങ്ങുന്ന ശ്രീ രതീഷ് മംഗളകണത്തിന്റെ വേര എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പാടത്തിനോരത്തെ വീട് ഓലമേ വീട്, പാടത്തിനോരത്തെ വീട് ഓലമേഞ്ഞുള്ളൊരു വീട്, ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനിലാപ്പോലൊരു പൈതൽ. പൈതാലൊരു ദിനം പാടവരമ്പില് പട്ടം പറത്തി കളിക്ക്, പെട്ടെന്നരികിലെ താമരപ്പൊയ്കയിൽ എന്തോ ഞൊടിക്കുന്ന ശബ്ദം. ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളിവരാളിനെ കണ്ടു. പുള്ളിതന്നോരത്ത് തുള്ളിക്കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. ഇത്തിരി ദൂരയ കൈതയ്ക്കരികിലായി ചെമ്പൻ വരാളിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തി തുടിക്കുന്ന കണ്ടു. ആശ്ചര്യം പൂണ്ടൊരാ പൈതൽ പിന്നെ അയ്യോ പാർപ്പുകളെന്നോ വിളിച്ചു കൂവി. അത് കേട്ടൊരുവനം ഓടി വന്നു, ക്ഷണം പാർപ്പിന്റെ നേർക്കങ്ങു ചൂണ്ടയിട്ടു. പുള്ളി തന്നുള്ളം ഭയന്നുപോയി, മക്കളെ ഓർത്ത് ഭയന്നുപോയി. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെ ആ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ട കുളത്തിൽ വീണു, ചെമ്പൻ വരാളും പിടഞ്ഞു വീണു. മക്കളതത്രയും അനാഥരായി, അനാഥരോ കണ്ടവയ്ക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ലയെങ്കിൽ നിശ്ചയം തീരുമി പാർപ്പിനെ പോൽ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ചമ്മക്കരികിലേക്കോടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ, അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേ, അച്ചമ്മയോടു ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കെന്റെ പൈതലേ നീ, പറയാം ഞാനൊക്കെയും കേട്ടുകൊള്ളുക. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അച്ചമ്മയ്ക്കൊന്നു വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാൽ വിളി അങ്ങ് കേൾക്കുമെങ്കിൽ വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകം ഒരുപാട് ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെ ആ പൈതൽ കിനാവ് കണ്ടു. അകലെയാണെങ്കിലും
വരുമൊരിക്കൽ വെറുതെ ആ പൈതൽ കിനാവ് കണ്ടു. പിന്നെ കിനാവിൻ മുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി. പൈതല